ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ DD ക്രിയേഷൻസ്. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയാണെന്നറിയോ? നമ്മൾ റീൽസിലും വീഡിയോസിലും ഒക്കെ കണ്ട് ഫേമസ് ആയിട്ടുള്ള ഉത്രാളിക്കാവ് ദേവീക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് വെളുപ്പിനെ 3:30 മുമ്പ് ഇറങ്ങിയതാണ്. ഒരു 8 മണിയൊക്കെ ആവാറായപ്പോഴത്തേക്കും ഇവിടെ എത്തി. എന്തായാലും മഴയൊന്നും ഇല്ലായിരുന്നു. നമ്മൾ വരുന്ന വഴിയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേക്കും മഴയൊക്കെ കുറഞ്ഞു. നല്ല അത്യാവശ്യം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പം നമ്മൾ ആ വയലിൽ കൂടി ഇങ്ങനെ നടന്നിങ്ങോട്ട് വരുമ്പോൾ ഒരു ചെറിയൊരു നീരുറവ, ഒരു അരുവി പോലെ ഇങ്ങനെയുണ്ട്. ഒരു നടപ്പാത ഇട്ടിട്ടുണ്ട് അവിടെ അറ്റത്തായിട്ട്. അതിനപ്പുറത്താണ് റെയിൽപ്പാളത്തിൻ്റെ അവിടേക്ക് പോയില്ല, കാരണം ചെറിയൊരു മഴച്ചാറ്റലുണ്ടായിരുന്നു. തിരിച്ച് നടന്ന് ഇവിടെ വരെ എത്തിയപ്പോഴത്തേക്കും ഒരു ട്രെയിൻ പോകുന്നതായിട്ട് കാണാൻ പറ്റി. അവിടെ നിന്ന് പറ്റുന്ന പോലെയൊക്കെ ഫോട്ടോ എടുത്തു. നമ്മൾ തിരിച്ച് അഞ്ചു ചേച്ചിയുടെ ചിറ്റയുടെ ഇല്ലത്തേക്ക് പോയി. അവിടെ പുറകിലായിട്ട് കുറേ വയലുകളും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. ഇന്ദു ചേച്ചി ഞങ്ങളെ അവിടെ എല്ലാം കൊണ്ടുപോയി കാണിച്ചു തന്നു. അവിടെ കാണുന്നത് മയിലിറങ്ങി വരുന്നത് നല്ല രസമുണ്ട് കാണാൻ. ചിലപ്പം പേറായിട്ട് വരും, ചിലപ്പോൾ ആൺമയിൽ ഒറ്റയ്ക്ക് വരും, പെൺമയിൽ ഒറ്റയ്ക്ക് വരും. മയിലാകരയാണ്. അറിയാനൊരു കമന്റ് ചെയ്യുക ഗൈസ്. എന്തുവാണ് സാധനം? ശംഖിന്റെ എന്തോ ആണ്, ഈ കടപ്പുറത്തൊക്കെ കിട്ടുന്ന പോലത്തെ കക്കയില്ലേ? കക്കയല്ലല്ലോ, ശംഖം. ഞാനൊരു വീഡിയോ എടുക്കാന്ന് ഒന്നും പറയാൻ പറ്റില്ല. ദേവു ചേച്ചിയുടെ ഫാൻസിനോട് ഒരു ഹായ് പറയണം.
like, subscribe and share.